everyone. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ക്ലാസ് 8ലെ algebraic expression and identity എന്ന ലെസണിലെ എക്സസൈസ് 9.1 ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. സോ ഇതിന്റെ കുറച്ച് എന്താണ് അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് നമ്മൾ എന്താണ് ഈ ഒരു എക്സസൈസിൽ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ലെസന്റെ പേര് തന്നെയാണ് എന്താ algebraic expression. അപ്പോൾ ഒരു algebraic expression എന്ന് പറഞ്ഞാൽ അതിൽ നമ്പേഴ്സ് ഉണ്ടാവും, വേരിയബിൾസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഓപ്പറേഷൻസ് ഉണ്ടാവും. അപ്പോൾ ടേംസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു എക്സാമ്പിളില് 7n അതുപോലെ 2 എന്താണ് ടേമുകളാണ്. അതിൽ കോൺസ്റ്റന്റ് ആയിട്ട് എക്സോ വൈയോ എന്ന് പറയുന്ന വേരിയബിൾസ്, എന്നോ ഏതെങ്കിലും ഒരു ആൽഫബറ്റ് ആണ് വേരിയബിൾസ്. ഇതുപോലെ ഒരു വേരിയബിളും ഇല്ലാതെ നിൽക്കുന്ന ആളെയാണ് എന്ന് വിളിക്കുന്നത് കോൺസ്റ്റന്റ് എന്ന് വിളിക്കുന്നത്. അതുപോലെ നടുക്കുള്ള സിമ്പിൾ ഏതാണോ അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഏതാണോ നമ്മൾ ചെയ്യാൻ പോകുന്ന ഓപ്പറേഷൻ അതിനെയാണ് ഓപ്പറേഷൻ എന്ന് വിളിക്കുന്നത്. അതുപോലെ ഈ വേരിയബിളിന്റെ കൂടെ നിൽക്കുന്ന ആളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത് കോയിഫിഷ്യന്റ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഒരു ടേംസ് എന്ന് നോക്കാം. അപ്പൊ ടേം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു 7n 2 ആണ് എന്താണ് സെപ്പറേറ്റ്ലി ഓപ്പറേഷൻസ് വെച്ചിട്ട് ഓപ്പറേഷൻ വെച്ച് സെപ്പറേറ്റ് ചെയ്യുന്നതിനെയാണ് ടേം എന്ന് വിളിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അടുത്ത് ടേം എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ ഈ സിമ്പിളിന്റെ ഇടക്കുള്ള അപ്പുറക്കുള്ള നമ്പേഴ്സ് എഴുതാം. ഓക്കെ, ഇനി ഫാക്ടർ എന്ന് പറഞ്ഞാൽ the term formed by the product of factors, that is 7n is the product of 7 and n. 7n ആണ് ഫാക്ടർ എന്ന് പറയുന്നത്, കാരണം 7ഉം n കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 7n കിട്ടും. ഇനി കോയിഫിഷ്യന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു എന്താണ് ന്യൂമറിക്കൽ ഫാക്ടർ, നമ്മൾ ഫാക്ടേഴ്സിൽ നമ്പർ ആയിട്ട് കിടക്കുന്നതാണ് അതാണ് കോയിഫിഷ്യന്റ് എന്ന് വിളിക്കുന്നത്. വേരിയബിൾ എന്ന് പറഞ്ഞാൽ എന്താണ് എക്സും വൈയും എന്നും ഒക്കെ പോലൊരു ലെറ്റർ ആണ്. ഇതിൽ നമ്മൾ n ആണ് വേരിയബിൾ. ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അഡീഷൻ, സബ്ട്രാക്ഷൻ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ അതായിരിക്കും ആ ഇക്വേഷനെ സെപ്പറേറ്റ് ചെയ്ത് നിർത്തുന്നത്. കോൺസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് വേരിയബിൾ ഇല്ലാതെ നിൽക്കുന്നത്. ഈ ക്വസ്റ്റ്യനിൽ 2 ആയിരുന്നു. ഓക്കെ, ഇനി നമ്മുടെ സെക്കൻഡ് ടോപ്പിക് എന്ന് പറയുന്നത് നമ്പർ ലൈൻ ആൻഡ് എക്സ്പ്രഷൻ. നമ്പർ ലൈനിൽ എങ്ങനെയാണ് എക്സ്പ്രഷൻ റെപ്രസെന്റ് ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇതിൽ ഹൗ ടു റെപ്രസെന്റ് x+5 ആൻഡ് x-5. x+5 എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, 0 എന്ന് പറയുന്ന ഇനീഷ്യൽ പോയിന്റിൽ നിന്ന് ഒരു വേരിയബിൾ എക്സ് വരെ മാർക്ക് ചെയ്യുക, അതാണ് എക്സ്. അതിന്റെ കൂടെ ജസ്റ്റ് 5 ജമ്പും കൂടി ചാടാം. അപ്പൊ 5 ജമ്പും കൂടി ചാടുമ്പോഴാണ് എന്ത് കിട്ടുന്നത് x+5 കിട്ടുന്നത്. അതുപോലെ നമ്മൾ എന്താണ് നെഗറ്റീവ് ആണ് എടുക്കുന്നതെങ്കിൽ 0യുടെ ലെഫ്റ്റ് സൈഡിലോട്ട് എക്സ് ടൈംസ് നീങ്ങുക, അതുപോലെ 5 ജമ്പുകളും ബാക്കിലോട്ട് ചാടാം. അപ്പൊ നമുക്ക് x-5 കിട്ടും. ഇത് അത്ര ഇമ്പോർട്ടന്റ് അല്ല. ഇനി മോണോമിയൽ, ബൈനോമിയൽ, പോളിനോമിയൽ ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ്. ഇനി മോണോമിയൽ എന്ന് പറഞ്ഞാൽ നോക്കിക്കേ, എക്സ്പ്രഷൻ ഹാവിംഗ് ഓൺലി വൺ ടേം ഉള്ള ഒരു എക്സ്പ്രഷനെയാണ് എന്ന് വിളിക്കുന്നത് മോണോമിയൽ എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ 2 ടേമുകൾ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ ബൈനോമിയൽ എന്ന് വിളിക്കും. അതുപോലെ 3 ടേം ആണ് അതിൽ പ്രസന്റ് ആയിട്ടുണ്ടെങ്കിൽ ട്രൈനോമിയൽ. ഇതിന്റെ എക്സാമ്പിൾസ് ഈ സൈഡിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ പോളിനോമിയൽ എന്ന് പറഞ്ഞാൽ ഹാവിംഗ് 1 or more than ടേംസ് ഉള്ളതിനാണ് പോളിനോമിയൽ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് വെച്ചിട്ടൊന്ന് പഠിക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. 1 മാർക്കോ 2 മാർക്കോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്. ഇനി ലൈക്ക് ടേംസ് ആൻഡ് അൺലൈക്ക് ടേംസ്. ലൈക്ക് ടേംസ് എന്ന് പറഞ്ഞാൽ ദേ ഹാവ് സെയിം വേരിയബിൾസ് എന്ന് പറഞ്ഞാൽ സെയിം ലെറ്റേഴ്സ് സെയിം ആയിരിക്കും. ഇതിൽ കണ്ടു 2x-ഉം 9x-ഉം ഒക്കെ സെയിം ലെറ്റേഴ്സ് ആണ്. അതുപോലെ തന്നെ 6x² 12x² ഒക്കെ സെയിം ലെറ്റേഴ്സ് ആണ്. ഇനി അൺലൈക്ക് ടേം എന്ന് പറഞ്ഞാൽ എന്താ, ഹാവിംഗ് ഡിഫറെന്റ് വേരിയബിൾസ് ഉള്ളവരാണ് അൺലൈക്ക് ടേം എന്ന് വിളിക്കുന്നത്. അൺലൈക്ക് ടേം എന്ന് പറഞ്ഞാൽ 2x-ഉം 9y ഒക്കെയാണ് അൺലൈക്ക് ടേംസ്. ഓക്കെ, ഡിഫറെന്റ് ആയിരിക്കും ടേംസ്. ഇനി അഡീഷൻ ആൻഡ് സബ്ട്രാക്ഷൻ ഓഫ് algebraic expression. നമ്മളപ്പോ എങ്ങനെ വേണം ആഡ് ചെയ്യാനും സബ്ട്രാക്ട് ചെയ്യാനും എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ അതിന് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. സ്റ്റെപ്സ് നമുക്ക് വായിക്കേണ്ടത് ഓൾറെഡി പ്രോബ്ലം വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് 15p² - 4p + 5ഉം 9p - 11ഉം ആണ്. അപ്പൊ ഇത് ചെയ്യാനുള്ള ഫസ്റ്റ് ഒരു മെത്തേഡാണ് നമുക്ക് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മെത്തേഡ് നമുക്ക് സെയിം ആയിട്ടുള്ള വേരിയബിൾസ് ഉള്ളവർ ഒരുമിച്ച് ചെയ്താൽ ഇവിടെ 15p², ഈ ഒരു നമ്മുടെ സെക്കൻഡ് എക്സ്പ്രഷനിലുണ്ട് 15p². p² വെച്ചൊരു ടേം ഉണ്ട്, അപ്പൊ അതവിടെ ബ്ലാങ്ക് ആക്കുക. നെക്സ്റ്റ് ടേം എന്ന് പറഞ്ഞാൽ 4p. ഇപ്പോഴത്തെ ആരുണ്ട് അതിനെ ചേർത്ത് എഴുതാൻ പറ്റിയത് 9p എന്ന് പറയുന്ന ഒരു ആളുണ്ട് അല്ലെ. സൈൻ അയാളുടെ മുമ്പിലുള്ള സൈൻ പ്ലസ് ആണ്, പ്ലസ് തന്നെയാണ്. അടുത്തത് 5 കോൺസ്റ്റന്റ് ആയിട്ടുള്ള 5ഉം ഇവിടെ കോൺസ്റ്റന്റ് ആയിട്ട് 11 ഉണ്ട്, അത് കോൺസ്റ്റന്റ്സ് ഒരുമിച്ച് ചെയ്യാം. ഇനി നമ്മൾക്ക് എന്ത് ചെയ്യാം, ആഡ് ചെയ്യാം. +5 - 11 എത്ര കിട്ടും, -6. അതുപോലെ തന്നെ -4p + 9p എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ അറിഞ്ഞുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് ആൻസർ എടുത്ത് എഴുതാൻ പറ്റും. അപ്പൊ എത്ര കിട്ടും, 5p എന്ന് ആൻസർ കിട്ടും. അതുപോലെ തന്നെ 12p² കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് അയാളെ നമുക്ക് എന്ത് ചെയ്യാം, താഴത്തോട്ട് എടുത്ത് എഴുതാം. ഓക്കെ, ഇനി ഇത് ചെയ്യാനുള്ള വേറൊരു മെത്തേഡാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് ചില കുട്ടികൾക്കെങ്കിലും കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മെത്തേഡ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 15p² - 4p + 5 അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പ്ലസ് ഇട്ട് തന്നെ എന്ത് ചെയ്യുക 9p
-11 കൂടി അങ്ങ് എഴുതാം. അതിനുശേഷം ഒരുമിച്ചുള്ളത് ഒരുമിച്ച് ചെയ്താൽ 15p² കൂടെ ആരുമില്ല, അപ്പൊ അയാൾ ഒരുമിച്ച് ചെയ്താൽ 4pയും ഇപ്പുറത്തെ ഏത് p ആണ് 9pയും കൂടി ഒരുമിച്ച് ചെയ്താൽ, അതുപോലെ തന്നെ 5ഉം -11ഉം ഒരുമിച്ച് ചെയ്താൽ. അപ്പൊ ഇതിൽ നമുക്ക് എങ്ങനെ എഴുതാം? ഇവിടെ നമുക്ക് 15p² മൈനസ് ഇവിടെ എത്ര കിട്ടും? +5p -6. ഒറ്റയടിക്ക് നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഈ ഒരു മെത്തേഡ് എളുപ്പമായിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാം. ഇനി സബ്ട്രാക്ഷനും ഒരു സെയിം മെത്തേഡ് തന്നെയാണ്. എന്താണ്, നമ്മൾ നേരെ വേരിയബിൾസ് സെയിം ഉള്ളത് വെച്ചിട്ട് എഴുതാം. സെയിം ഉള്ളത് വെച്ചിട്ട് എഴുതിയിട്ട് എന്ത് ചെയ്യണം? ബട്ട് ടു സബ്ട്രാക്ട് വി ഹാവ് ടു ചേഞ്ച് ദർ സൈൻ. നെഗറ്റീവ് ആയിട്ടുള്ളവരെ പോസിറ്റീവ് ആക്കണം, പോസിറ്റീവ് ആയിട്ടുള്ളവരെ നെഗറ്റീവ് ആക്കിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ സൈൻ മാറ്റുമ്പോൾ എന്ത് സംഭവിക്കും? നെഗറ്റീവ് 3 നമ്മൾ എന്താക്കി മാറ്റി? പോസിറ്റീവ് 3 ആക്കി മാറ്റി. അതുപോലെ തന്നെ 6pനെ അതുപോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമുക്കിവിടെ എഴുതാൻ വിട്ടുപോയിട്ടുള്ളതുകൊണ്ട് 7a² ഉണ്ട്. അതുപോലെ തന്നെ -4ab ഉണ്ട്. പിന്നെ 8b² പ്ലസ് അതുപോലെ തന്നെ +5a ഉണ്ട്. അവിടെ ആരുമില്ല. -3b ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ പൊക്കത്തുള്ളവരുടെ സൈനാണ് നമ്മൾ മാറ്റി എഴുതേണ്ടത്. അപ്പൊ ഈ ഒരു മെത്തേഡിന് ഞാൻ വേറൊരു മെത്തേഡിലും തന്നെ പറഞ്ഞുതരാം. ഇപ്പൊ ഇത് കുറച്ച് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ്, അതുകൊണ്ടാണ് ഞാൻ വേറൊരു മെത്തേഡ് പറഞ്ഞു തരുന്നത്. അപ്പൊ സബ്ട്രാക്ഷൻ ചെയ്യാനുള്ള വേറൊരു മെത്തേഡാണ് ഇപ്പൊ കാണിക്കുന്നത്. സോ നമുക്ക് എപ്പോഴും നമ്മൾ ഫ്രം ടേം ആദ്യം എഴുതും. ഫ്രം ടേം ആദ്യം എഴുതുന്നത് ഞാൻ ഇവിടെ ചെയ്യാം. 7a² -4b +8b² +5a -3b. ഇതിന് ശേഷം നിങ്ങളൊരു മൈനസ് സൈൻ ഇടണം. മൈനസ് സൈൻ ആണ് നമ്മൾ സബ്ട്രാക്ട് അല്ലേ ചെയ്യുന്നത്. മൈനസ് സൈൻ ഇട്ടതിന് ശേഷം 5a² -4b² +6b -3 ഇതും കൂടി ചെയ്യാം. ഇനി ഈ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക? ഈ നെഗറ്റീവ് വെച്ചിട്ട് ഈ ബ്രാക്കറ്റ്സ് അങ്ങോട്ട് ഓപ്പൺ ചെയ്യാം. ഓരോന്നോരോന്നായിട്ട് ബ്രാക്കറ്റ്സ് ഓപ്പൺ ചെയ്യാം. ഇനി അപ്പൊ നമുക്ക് എന്ത് കിട്ടും നോക്കിക്കേ? 7a² -4ab +8b² +5a -3b നെഗറ്റീവ് ഇൻറ്റു 5a² നെഗറ്റീവ് 5a². നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് 4b². അതുപോലെ തന്നെ നെഗറ്റീവ് ഇൻറ്റു പോസിറ്റീവ് നെഗറ്റീവ് 6b. നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് 3. ഓക്കെ, അപ്പൊ ഇത്രയും നമുക്ക് കിട്ടി. ഇനി ഇത്രയും കിട്ടിയത് വെച്ചിട്ട് നമ്മൾ നേരത്തെ അഡീഷൻ ചെയ്തപ്പോൾ സോൾവ് ചെയ്തില്ലേ, അതുപോലെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ അതെങ്ങനെയാണ് ഒന്ന് നോക്കാം. അപ്പൊ നമുക്ക് ലൈക്ക് ടേംസ് എടുക്കാം. ഇവിടെ നമുക്ക് 2 ലൈക്ക് ടേംസ് ഉണ്ട്. 7a² -5a² ഉണ്ട്. അതുപോലെ തന്നെ അടുത്തത് -4ab പിന്നെ ab ടേംസ് ഉണ്ട് ഇല്ല. പിന്നെ +8b². ഇനി b² ടേം ഉണ്ട്. +4b² ഉണ്ട്. അടുത്തത് 5a +5a 5a ടേം ഉണ്ട്. -3b ഇവിടെ -6b ഉണ്ട് +3. അപ്പൊ 7a² -5a² നമുക്ക് എത്ര കിട്ടും? 2a². -4ab കൂടെ ആരുമില്ല, അപ്പൊ ഒറ്റയടിക്കായിരുന്നു. ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 12b². പിന്നെ 5a കൂടെ ആരുമില്ല. അടുത്തത് -3b -6b എത്ര കിട്ടും? -9b +3. നോക്കിക്കേ, നമുക്ക് ഈ ആൻസർ തന്നെ കിട്ടില്ലേ? അപ്പൊ കുറച്ചും കൂടി കൺഫ്യൂഷൻസ് കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. നമുക്ക് വേണ്ടി ഈ ഒരു മെത്തേഡും ചെയ്യാം, ഈ ഒരു മെത്തേഡും ചെയ്യാം. ഞാൻ പ്രിഫർ ചെയ്യുക സെക്കൻഡ് മെത്തേഡ് ആയിരിക്കും. അതായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ എളുപ്പം. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എക്സസൈസ് ആണ്. ഇപ്പൊ എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു, എന്താണ് നമ്മൾ ഈ ഒരു പോർഷനിൽ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ടേംസ്. ഐഡന്റിഫൈ ദ ടേംസ് ആൻഡ് ദിയർ കോഎഫിഷ്യൻസ് ഫോർ ദ ഈച്ച് ഓഫ് ദ ഫോളോയിങ് എക്സ്പ്രഷൻ. ഓരോന്നിന്റെയും ടേംസും കോഎഫിഷ്യൻസും എടുത്ത് എഴുതാനാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. സോ നമുക്കൊരു ടേം എന്ന് പറഞ്ഞ് എഴുതാം. അതുപോലെ തന്നെ കോഎഫിഷ്യന്റ് എന്ന് പറഞ്ഞിട്ടും കോളം വെച്ചിട്ട് എഴുതാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ ടേംസ് ഏതൊക്കെയാണ്? ടേംസ് നോക്കിക്കേ. ഇതിൽ ടേംസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് 5xy(z²) ആണ്. ഇതിന്റെ കോഎഫിഷ്യന്റ് ഏതാണ്? 5 ആണ്. അടുത്ത ടേം ഏതാ? 3 മൈനസ് തന്നെ അതിന്റെ സിമ്പിൾ എന്താണോ അത് 3zy ആണ്. അതിന്റെ കോഎഫിഷ്യന്റ് 3. ഓക്കെ, ഇനി സെക്കൻഡ് വൺ എഴുതാം. സെയിം ടിയും സിയും ഞാൻ കൊടുക്കുന്നുള്ളൂ. ഇനി സെക്കൻഡ് വണ്ണിൽ നമുക്ക് ടേം ഉണ്ട്. അതേതാണ്? 1 ആണ് നമ്മുടെ ടേം അല്ലേ?
വൺ ടേം ഉണ്ട്, അതുപോലെ തന്നെ എക്സ് ഉണ്ട്, എക്സ് സ്ക്വയർ ഉണ്ട്. സോ 1 എഴുതാം, എക്സ് എഴുതാം, എക്സ് സ്ക്വയർ എഴുതാം. ഇതിന്റെ കോയിഫിഷ്യന്റ് ഉണ്ടോ? ഇതിന്റെ കോയിഫിഷ്യന്റ് 1 തന്നെ എഴുതാം. ഇതിന്റെ കോയിഫിഷ്യന്റ് എന്താ? എക്സിന്റെ കോയിഫിഷ്യന്റ് 1, എക്സ് സ്ക്വയറിന്റെ കോയിഫിഷ്യന്റ് 1. ഇനി തേർഡ് വൺ എഴുതാം. തേർഡ് വണ്ണില് ടി സി കൊടുക്കാം. 4x² y², അടുത്ത ടേം എന്ന് പറയുന്നത് -4x² y² z², അടുത്ത ടേം z². ഇനി നോക്കാം ഫസ്റ്റ് വണ്ണിലെ കോയിഫിഷ്യന്റ് 4. സോറി, ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായി. ഇവിടെ -3 വേണോട്ടോ ഇടാൻ, -3 ഇടാം. അതുപോലെ തന്നെ ഇതിന്റെ കോയിഫിഷ്യന്റ് എന്ന് പറയുന്നത് ഏതാ? നമ്പർ, ഇതിലുള്ള നമ്പർ ഇത് സൈൻ -4. ഇതിന്റെ കോയിഫിഷ്യന്റ് ഒന്നും ഇല്ലെങ്കിൽ 1. ഓക്കെ. ഇനി ഫോർത്ത് വൺ നമുക്ക് നോക്കാം. ഫോർത്ത് വണ്ണില് ടി സി എഴുതാം. ഉള്ള ടേംസ് മൊത്തം എഴുതാം. 3 - PQ QR -RP. അപ്പൊ ഇവിടുത്തെ കോയിഫിഷ്യന്റ് 3 തന്നെ. ഇവിടുത്തെ കോയിഫിഷ്യന്റ് -1. ഇവിടെ ഒന്നുമില്ല, അപ്പൊ ജസ്റ്റ് 1. ഇവിടെ മൈനസ് സൈൻ ഉള്ളത് -1 എഴുതാം. ഫിഫ്ത്ത് വൺ x/2 ടി സി കൊടുക്കാം. പിന്നെ y/2 -xy. ഇതിന്റെ കോയിഫിഷ്യന്റ് എന്ന് പറയാം, ശ്രദ്ധിക്കുക, എക്സ് ഇൻറ്റു 1/2 ആണ് എന്ത്? x/2 എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കോയിഫിഷ്യന്റ് 1/2. ഇവിടെയും അത് തന്നെ 1/2. ഇവിടെ എന്താണ്? -1. ഇനി സിക്സ്ത് വൺ ടേംസ് എഴുതാ, കോയിഫിഷ്യന്റ് ഇത് 0.3a -0.6ab 0.5b. ഇനി ഇതിന്റെ കോയിഫിഷ്യന്റ് എന്ന് പറയുന്നത് 0.3 ആണ്. ഇവിടെ -0.6. ഇവിടുത്തെ കോയിഫിഷ്യന്റ് 0.5. അപ്പൊ ഇതാണ് നമ്മുടെ ടേംസും കോയിഫിഷ്യൻസും ഉള്ളത്. ഈ ഒരു പ്രോബ്ലം ഒക്കെ 1 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള പ്രോബ്ലംസ് ആണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കി പഠിക്കാം ഈ ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ക്ലാസിഫൈ ദ പോളിനോമിയൽ ആസ് ബൈനോമിയൽ, ട്രൈനോമിയൽ ഒക്കെ വെച്ചിട്ട് ക്ലാസിഫൈ ചെയ്യാനാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. സോ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മോണോമിയൽ ഏതാണ്, ബൈനോമിയൽ ഏതാണ്, ട്രൈനോമിയൽ ഏതാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നെടുത്ത് എഴുതാം. ഓരോന്നെടുത്ത് എഴുതിയിട്ട് നമുക്ക് ഓരോന്നിന്റെയും മോണോമിയൽ ആണോ, ബൈനോമിയൽ ആണോ, ട്രൈനോമിയൽ ആണോ എന്നുള്ളത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ നമുക്ക് തന്നിരിക്കുന്ന ടേം എന്ന് പറഞ്ഞാൽ ഏതാണ്? x+y ആണ് അല്ലെ? അപ്പൊ നമുക്ക് എഴുതാം, നമുക്കൊരു കോളം എഴുതാം, മോണോമിയൽ. അടുത്തത് ബൈനോമിയൽ, അടുത്തത് ട്രൈനോമിയൽ, ഒരെണ്ണം പോളിനോമിയൽ എന്നും കൂടി കൊടുക്കും. ഓക്കെ, മോണോമിയൽ x+y എത്ര ടേംസ് ഉണ്ട്? 2 ടേംസ് ഉണ്ട്. അപ്പൊ ഇത് ബൈനോമിയൽ. അടുത്തത് 1000 എന്ന് പറഞ്ഞ ഒറ്റ ടേം ഉള്ളൂ. സോ മോണോമിയൽ. അടുത്തത് x², x³ x⁴, 4 ടേം ഉണ്ട്. അപ്പൊ അതേതാ? ട്രൈനോമിയൽ ആണോ, പോളിനോമിയൽ ആണോ? പോളിനോമിയൽ. ഓക്കെ, x+, x² + x³ x⁴. ഇനി അടുത്തത് 7 + y + 5x, 3 ടേം ഉണ്ട്. അപ്പൊ 7 + y + 5x ട്രൈനോമിയൽ. അടുത്തത് 2y - 3y², 2 ടേം ആണുള്ളത്. അപ്പൊ നമുക്ക് എഴുതാം 2y - 3y². അടുത്തത് 2y - 3² + 3 ടേം ഉണ്ട്. 2y - 3y² + 4y³. അത് 3 ടേം ആയതുകൊണ്ട് ട്രൈനോമിയൽ. അടുത്തത് നോക്കാം, 5x - 4y + ഇതിനും 3 ടേം ഉണ്ട്. അപ്പൊ നമുക്ക് എഴുതാം 5x - 4y + 3xy. അടുത്തത് 4z - 15z², 2 ടേം ആണുള്ളൂ. അപ്പൊ ഇവിടെയാണ് ബൈനോമിയലില് 4z - 15z². അടുത്തത് AB, BC, CD, DA, 4 ടേം ഉണ്ട്. സോ പോളിനോമിയൽ AB + BC + CD + DA. അടുത്തത് PQR വെച്ചിട്ട് കൺഫ്യൂഷൻ ആവരുത്, അതൊരൊറ്റ ടേം ആണ് ഉള്ളത്. സോ മോണോമിയൽ ആണ് PQR എന്ന് പറയുന്നത്. അടുത്തത് P² + Q², P², Q + PQ². സോ 2 ടേം ആണ്, P², Q + PQ². അടുത്തത് 2P + 2Q, അതിനും 2 ടേം ആണ്. അപ്പൊ 2P + 2Q. അപ്പൊ നമ്മള് മോണോമിയലും ബൈനോമിയലും ട്രൈനോമിയലും പോളിനോമിയലും എന്ത് ചെയ്തിട്ടുണ്ട്? ക്ലാസിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. ഇനി അഡീഷൻ ആണ് ഈ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. സോ നമ്മുടെ ഫസ്റ്റ് അഡീഷൻ ചെയ്യാൻ പോകുന്നത് AB. ഞാൻ എൻ്റെ യൂഷ്വൽ മെത്തേഡ് ആയിട്ടുള്ള ഡയറക്റ്റ് അഡീഷൻ ആണ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ആ മെത്തേഡ് ട്രൈ ചെയ്യാം. AB - BC, ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം? പ്ലസ് ഇടണം. BC + CA + CA - AB. ഓക്കെ,
സ്ലൈറ്റ് ടേംസ് നോക്കാം. എ ബിയുടെ കൂടെ വേറെ എ ബി ഉണ്ടാകും നോക്കാം. ഉണ്ട്. സോ മൈനസ് മൈനസ് ആയതുകൊണ്ട് ക്യാൻസൽ ചെയ്ത് കളയാം. സെയിം സൈൻ വന്നാൽ ഓപ്പോസിറ്റ് സൈൻ വന്ന് ക്യാൻസൽ ചെയ്യും. അപ്പോൾ ഒന്നുമില്ലാത്തതുകൊണ്ട് 0. അടുത്ത് മൈനസ് ബി സിയും പ്ലസ് ബി സിയും പ്ലസ് 0. സി എയും ഇവിടെ എന്താണ്, സോറി ഇവിടെ ഒരു മൈനസ് സി എ ആണ്, സോ ഇതിന് പ്ലസ് സി എ ആണ്, സോ 0. സോ അവർ ആൻസർ ഇസ് 0. ഫസ്റ്റ് വണ്ണിന്റെ ആൻസർ എന്താണ്, 0 ആണ്. ഇനി സെക്കൻഡ് വൺ നമുക്ക് നോക്കാം. സെക്കൻഡ് വണ്ണില് എ മൈനസ് ബി പ്ലസ് എ ബി പ്ലസ് ബി മൈനസ് സി പ്ലസ് ബി സി പ്ലസ് സി മൈനസ് എ പ്ലസ് എ സി. നമുക്ക് ആദ്യം ലൈറ്റ് ടേംസ് എഴുതാം. എ വെച്ചിട്ടുള്ള എ മാത്രമുള്ള ടേംസ് ഉണ്ടാകുന്ന നോക്കിയിട്ട് എ ഒരു എ ഉണ്ട്, അതുപോലെ തന്നെ മൈനസ് എ ഉണ്ട്. സോ ഇവർ തമ്മിൽ എന്ത് ചെയ്യും, ക്യാൻസൽ ചെയ്ത് പോയി. അടുത്തത് ഒരു മൈനസ് ബി ഉണ്ട്, ഒരു പ്ലസ് ബി ഉണ്ട്, അപ്പൊ ഇവർ തമ്മിലും ക്യാൻസൽ ആയി പോയി. പിന്നെ ഒരു എ ബി ഉണ്ട്. ഓക്കെ, എ ബിക്ക് വേറെ സെയിം ടേംസ് ഒന്നുമില്ല. അടുത്തത് മൈനസ് സി ഉണ്ട്, അതുപോലെ തന്നെ പ്ലസ് സി ഉണ്ട്. ബി സിക്ക് വേറെ ടേം ഉണ്ട്, എ സിക്ക് വേറെ ടേം. സോ നമുക്ക് ഏതാ, എ ബി പ്ലസ് ബി സി പ്ലസ് എ സി ആണ് നമ്മുടെ എന്ത് ആൻസർ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. തേർഡ് വൺ, 2p square q square minus 3pq plus 4 plus 5 plus 7pq minus 3p square q square. അപ്പോൾ p square q square ടേം ഇതുണ്ട്, അതുപോലെ തന്നെ ഇതുണ്ട്. സോ 2 മൈനസ് 3 ആണ് വന്നിരിക്കുന്നത്. 2 മൈനസ് 3 എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും നമുക്ക്, -1 ആണെന്ന് അറിയാം അല്ലെ. അപ്പൊ -1 p square q square എഴുതാം. അടുത്തത് പി ക്യൂവിന് ടേം ഉണ്ട്, ഇവിടെ ഒരു പി ക്യൂയുടെ ടേം ഉണ്ട്. സോ -3 + 7 ആണ്. -3 + 7 എന്ന് പറഞ്ഞാൽ എത്രയാണ്, +4pq. അടുത്തത് 4 + 5 എത്ര കിട്ടും, 9. സോ അവർ ആൻസർ ഇസ് 1p square q square minus 4 plus 4pq plus 9. ഓക്കെ, അപ്പൊ നമ്മുടെ ഫോർത്ത് പ്രോബ്ലത്തില് എൽ സ്ക്വയർ പ്ലസ് എം സ്ക്വയർ പ്ലസ് എം സ്ക്വയർ പ്ലസ് എൻ സ്ക്വയർ പ്ലസ് എൻ സ്ക്വയർ പ്ലസ് എൽ സ്ക്വയർ പ്ലസ് 2lm പ്ലസ് 2mn പ്ലസ് 2nl. സോ ഇതില് നമുക്ക് 2 പ്രാവശ്യം എൽ ഉണ്ട്, സോ നമുക്ക് 2l സ്ക്വയർ എഴുതാം. അതുപോലെ തന്നെ 2m സ്ക്വയർ ഉണ്ട്, സോ 2m സ്ക്വയർ പ്ലസ് 2 ടൈംസ് m സ്ക്വയർ ഉണ്ട് പ്ലസ് 2lm പ്ലസ് 2mn പ്ലസ് 2nl. സോ ഇതിലൊക്കെ 2 ഉണ്ട്, സോ എൽ സ്ക്വയർ പ്ലസ് എം സ്ക്വയർ പ്ലസ് എൻ സ്ക്വയർ പ്ലസ് lm പ്ലസ് mn പ്ലസ് nl. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് സബ്ട്രാക്ട് ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സബ്ട്രാക്ട് ചെയ്യാനും ഞാൻ നമ്മുടെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ കാണിച്ച ആ ഒരു സെയിം മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കും വേണമെങ്കിൽ ആ ഒരു മെത്തേഡ് തന്നെ യൂസ് ചെയ്യാം. ഓക്കെ, സോ അതിനായിട്ട് നമ്മൾ ഫ്രം ഉള്ള ടേം ആദ്യം എഴുതണം. ഫ്രം ടേം ആദ്യം എഴുതാം. സോ 12a minus 9ab plus 5b minus 3 എഴുതാം. അതിനുശേഷം മൈനസ് ഇടാം, ബ്രാക്കറ്റ് ഓപ്പൺ. 4a minus 7ab plus 3b minus plus 12. ഇനി നമുക്ക് ഈ ബ്രാക്കറ്റ് അങ്ങ് ഓപ്പൺ ആക്കാം. minus into 4a minus 4a minus into minus plus 7ab minus into plus minus 3b minus into plus minus 12. ഓക്കെ, -12. സോ നമുക്ക് അല്ലെങ്കിൽ എ ടേംസ് ആരൊക്കെയാണ് നോക്കി, ഇതുണ്ട്, എ ടേം ഇതുണ്ട്. സോ 12 minus 4 എത്ര കിട്ടും, 12 minus 4 എന്ന് പറയുന്നത് എത്രയാ, 8 അല്ലേ നമ്മുടെ ആൻസർ. അതെ, സോ 8 എഴുതാം. ഇനി മൈനസ് എ ബി ഉണ്ട്, എ ബിയുടെ അടുത്ത ടേം എന്ന് പറയുന്നത് ഇതാണ്. സോ -7 + 7. സോ എത്ര കിട്ടും, -2ab. ഓക്കെ, നെക്സ്റ്റ് 5bയും അതുപോലെ തന്നെ -3bയും. 5 - 3 -2b. അടുത്തത് -3യും -1. സോ എത്ര കിട്ടും, 3 അല്ല 12. -3 -12 -15. സോ ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ഫസ്റ്റ് എന്താ എഴുതുന്നത്, ഫ്രം കഴിഞ്ഞിട്ടുള്ള ടേം എഴുതുന്നത്. 5xy minus 2yz minus 2zx plus 10xyz minus എന്ത് ചെയ്യണം, 3xy minus plus 5yz minus 7zx എഴുതാം.
ഇനി ഇത് എന്ത് ചെയ്യാം, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യും, 5xy മൈനസ് 2yz മൈനസ് 2zx പ്ലസ് 10xyz മൈനസ് 3xy നെഗറ്റീവ് ഇൻറ്റു പോസിറ്റീവ് നെഗറ്റീവ് 5yz നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് 7zx. ഇനി നോക്കാം, എക്സ് വൈയുടെ ടേംസ് ഉണ്ട്, ഇത് രണ്ടും ഉണ്ട്. അപ്പോൾ എക്സ് വൈയുടെ രണ്ട് ടേംസും കൂടി ചേർന്നിട്ട് എന്താവും, 5 മൈനസ് 3 2xy. ഇനി വൈ ഇസഡിന്റെ ടേം ഉണ്ട്, അതുപോലെ തന്നെ വൈ ഇസഡിന്റെ ടേമുകൾ മൈനസ് 2 മൈനസ് 5. സോ എത്ര കിട്ടും, മൈനസ് 7yz. അടുത്തത് മൈനസ് 2zx ഉണ്ട്, 7 2zx ഉണ്ട്. സോ 7 മൈനസ് 2 ഇസ് 5zx. ഇനി നമുക്ക് ആകെ ഉള്ളത് ഇയാൾ മാത്രമേ ഉള്ളൂ, പ്ലസ് 10xyz. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് വൺ ആണ് 18 minus 3p minus 11q plus 5pq minus 2pq square plus 5p square q minus 4p square q minus 3pq plus 5pq square minus 8 plus 7q minus 10. ഓക്കെ, അപ്പോൾ ഇത് എഴുതുമ്പോൾ നമ്മൾ 18 മൈനസ് 3p മൈനസ് 11q കുറച്ച് ചെറുതാക്കിയതാണ്, അല്ലെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ല. മൈനസ് 2pq സ്ക്വയർ പ്ലസ് 5p സ്ക്വയർ q മൈനസ് 4p സ്ക്വയർ q. നെഗറ്റീവിൻ്റെ നെഗറ്റീവ് പോസിറ്റീവ് 3pq, നെഗറ്റീവിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് 5pq സ്ക്വയർ, നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് 8 minus 7q, നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് 10. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ലാസ്റ്റ് ആൻസർ എഴുതണം. അപ്പോൾ സെയിം എന്താണെന്ന് വെച്ച് നോക്കാം. നമുക്ക് ഫസ്റ്റ് 18 ഉണ്ട്, അതുപോലെ തന്നെ 10 ഉണ്ട്. 18 പ്ലസ് 10 എത്ര, 28. അടുത്തത് 2p ഉണ്ട്, പിന്നെ പിയുടെ ടേം എവിടെയുള്ളത്, പിയുടെ ടേം എങ്ങുമില്ല. സോ മൈനസ് 3p എഴുതാം. ഇനി 11q ഉണ്ട്, ഇനി q ടേം ഉണ്ടാകുന്ന നോക്കി, മൈനസ് 7q ഉണ്ട്. സോ എത്ര കിട്ടും, നമ്മൾ എവിടെയെങ്കിലും ഒരു പി എവിടെയെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടാകുന്ന ജസ്റ്റ് ചെക്ക് ചെയ്യുക. ഇവിടെ ഒരു പി ഉണ്ട്, ഇവിടെ 18 കഴിഞ്ഞിട്ട് ഒരു പി ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു 8p ഉണ്ട്, 8p. ഓക്കെ, ഇവിടെ ഒരു 8p ഉണ്ട്. സോ 8p മൈനസ് 3p എന്ന് പറയുന്നത് 5p ആണ്, പ്ലസ് 5p. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് പ്ലസ് 5p. ഓക്കെ, അടുത്തത് ക്യൂ ടേം 11q ഉണ്ട്, മൈനസ് 7q ഉണ്ട്. മൈനസ് 11 മൈനസ് 7 എന്ന് പറഞ്ഞാൽ എത്രയാണ്, ക്യൂ ടേം എന്ന് പറഞ്ഞാൽ മൈനസ് 18q. അടുത്തത് പി ക്യൂ ടേം ഉണ്ട്, അതുപോലെ തന്നെ പി ക്യൂ ടേം ഉണ്ട്. ഓക്കെ, അപ്പോൾ പ്ലസ് 5 പ്ലസ് 3 എത്ര കിട്ടും, 8pq. അടുത്തത് പി ക്യൂ സ്ക്വയർ ഉണ്ട്, ക്യൂവിന് സ്ക്വയർ ഉള്ളത് അതെ, മൈനസ് 2 മൈനസ് 5. സോ മൈനസ് 7p ക്യൂ സ്ക്വയർ. അടുത്തത് 5p സ്ക്വയർ ക്യൂ മൈനസ് 4p സ്ക്വയർ ക്യൂ. അപ്പോൾ എത്ര കിട്ടും, മൈനസ് പ്ലസ് 1p സ്ക്വയർ ക്യൂ. ഇനി ഏതെങ്കിലും ടേം ഉണ്ട് എടുക്കാനുള്ളത്, ഇല്ല, എല്ലാവരെയും നമ്മൾ എടുത്തിട്ടുണ്ട്. സോ 28 പ്ലസ് 5p ക്യൂ മൈനസ് 18q പ്ലസ് 18pq മൈനസ് 7p സ്ക്വയർ ക്യൂ പ്ലസ് pq. സോ ഇതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ സബ്ട്രാക്ഷൻ ഈ ഒരു മെത്തേഡിലും നിങ്ങൾക്ക് പെർഫോം ചെയ്യാം, ആൻസർ സെയിം തന്നെ കിട്ടുള്ളൂ. മറ്റേ മെത്തേഡിനും കുറച്ചും കൂടി നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടും ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് ആൻസർ കിട്ടുന്നതും ഈ ഒരു മെത്തേഡാണ്. സോ ഈ ഒരു മെത്തേഡ് എല്ലാവരും ചെയ്ത് നോക്കുക. കുറച്ചും കൂടി പ്രോബ്ലംസ് എന്ത് ചെയ്യുക, ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യുക. ആൾജിബ്രായിക്കിൻ്റെ സബ്ട്രാക്ഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ക്ലാസ് 8 അടിച്ചു കൊടുത്താൽ നമുക്ക് കിട്ടും. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.